നിങ്ങളുടെ ക്ലാനിനെ ക്ലാൻ ക്യാപിറ്റലിൽ ടോപ്പിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില ബേസിക് കാര്യങ്ങൾ. Hi Clashers, welcome back to Pixel Gaming's YouTube channel. ഞാൻ നിങ്ങളെ സ്വന്തം മോസ്റ്റ് ബാസി. ആൻഡ് ഗൈസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്ലാൻ ക്യാപിറ്റൽ അപ്ഡേറ്റ് നമ്മൾക്ക് വന്നതിന് ശേഷം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഓൾറെഡി നിങ്ങളൊരു അബദ്ധം കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് മസ്റ്റ് ആയിട്ട് നിങ്ങൾ കാണണം. ക്ലാൻ ക്യാപിറ്റൽ സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മണ്ടത്തരം ഒഴിവാക്കാൻ പറ്റും. ഈ ക്ലാൻ ക്യാപിറ്റൽ അപ്ഡേറ്റ് വന്നതിന് ശേഷം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മെയിൻ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാല്, നമ്മളുടെ എയർഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അതുപോലെ ഫോർജ് എന്ന് പറയുന്ന സംഭവമുണ്ട്, ക്ലാപിറ്റൽ ഗോൾഡ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, റെയ്ഡ് മെഡൽസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, വീക്കെൻഡ് റൈഡ്സ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ അഞ്ച് കാര്യങ്ങളാണ് മെയിൻലി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അതിനെ പറ്റിയിട്ട് ഓൾറെഡി നമ്മൾ ഓരോ വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഓൾറെഡി എല്ലാത്തിന്റെ ആഡ് ചെയ്യാറുണ്ട്. അപ്പൊ അത് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ കുറെ കൂടി ഇൻഫർമേഷൻസ് കിട്ടും. ഇന്ന് നമ്മൾ അതൊന്നുമല്ല പറയാൻ പോകുന്നത്, അതിനും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻ ഗെയിമിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ബേസില് ഒരു കോർണറിലായിട്ട് നമുക്ക് കാണാൻ പറ്റും, നമ്മൾ ബിൽഡർ ഹാളിലോട്ട് പോകുന്നത് പോലെ തന്നെ ആ ഒരു എയർഷിപ്പിലൂടെയാണ് നമ്മൾ നമ്മുടെ ക്യാപിറ്റൽ വില്ലേജിലോട്ടും പോകുന്നത്. അതിന്റെ അടുത്തായിട്ട് നമ്മൾക്ക് ഫോർജ് എന്ന് പറയുന്ന സംഭവം കാണാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ ഫോർജ് എന്ന് വിളിക്കുന്നത്. ഈ ഒരു ഫോർജിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു ഫോർജിനകത്താണ് നമ്മൾ ക്യാപിറ്റൽ ഗോൾഡ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്. ആദ്യം ഒരു ഫോർജിനകത്ത് നിന്ന് നമ്മൾക്ക് ഡെയിലി കിട്ടുന്ന ഒരു ക്യാപിറ്റൽ ഗോൾഡ് ഉണ്ട്. അതിപ്പോ 16 hours കഴിഞ്ഞാൽ എനിക്ക് അടുത്തത് കിട്ടും. അപ്പൊ ഡെയിലി നമ്മൾ ക്ലാഷ് ഓഫ് ക്ലാൻസിൽ കയറിയിട്ട് അത് കളക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എന്റെ 4 workers വെച്ചിട്ട് ഞാൻ എന്റെ ക്യാപിറ്റൽ ഗോൾഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് നമ്മൾ എന്തിനാണ് ഈ ക്യാപിറ്റൽ ഗോൾഡ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ദിസ് ഈസ് ദ ഓൺലി റിസോഴ്സ് ദാറ്റ് വി ആർ ഗോയിങ് ടു യൂസ് ഇൻ ദ ക്ലാൻ ക്യാപിറ്റൽ. ക്യാപിറ്റലിൽ നമ്മൾ ആകെ യൂസ് ചെയ്യുന്ന ഒരു റിസോഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ 4 മെയിൻ വില്ലേജിലെ വർക്കേഴ്സ് ആണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. 25,000 ക്യാപിറ്റൽ ഗോൾഡ് മാത്രമാണ് ഒരാൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. അത് നമ്മൾ യൂസ് ആക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള ഗോൾഡ് എലിക്സിയർ, ഡാർക്ക് എലിക്സിയർ, ബിൽഡർ എലിക്സിയർ, ബിൽഡർ ഗോൾഡ്, ഈ 5 items ആണ് നമ്മൾക്ക് ഇവിടെ വെച്ചിട്ട് നമ്മളുടെ ഒരു വർക്കറിനെ യൂസ് ചെയ്തുകൊണ്ട് ക്യാപിറ്റൽ ഗോൾഡായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്. ക്യാപിറ്റൽ ഗോൾഡ് നമ്മൾക്ക് ഈ ഒരു ഫോർജിൽ എന്ന് അല്ലാതെ വേറെ എവിടുന്നൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേറെയും നമ്മൾക്ക് 3 options ഉണ്ട്. ഒന്ന്, നമ്മളുടെ വീക്കെൻഡ് റൈഡ്സിൽ നിന്നും നമ്മൾക്ക് ക്യാപിറ്റൽ ഗോൾഡ് ഏൺ ചെയ്യാൻ പറ്റും ബിൽഡിംഗ്സ് പൊട്ടിക്കുന്നതിലൂടെ. 2, നമ്മൾക്ക് സീസൺ ചലഞ്ചസിൽ നിന്ന് കിട്ടാറുണ്ട്. സീസൺ ചലഞ്ചസ് ഇന്ന് ഓൾറെഡി ഇപ്പൊ നമ്മൾക്ക് വന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. ആൻഡ് ഗൈസ്, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 500 ക്യാപിറ്റൽ ഗോൾഡ് ഫസ്റ്റ് സീസണിൽ, ഈ ഒരു സീസണിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അത് മുതൽ കിട്ടുന്നുണ്ട്. ആൻഡ് ഇവിടെ 1000 വേറെ, പിന്നെ അതുപോലെ തന്നെ 1 കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്, 1500 ഉണ്ട്. ടോട്ടൽ ആയിട്ട് 3000 ക്യാപിറ്റൽ ഗോൾഡ് ഈ മെയ് സീസണിൽ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ക്ലാഷ് ഓഫ് ക്ലാൻസ് ഈ ഒരു കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവന്റ്സിലൂടെയാണ്. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ ഒരുപാട് ഇവന്റ്സ് വരാറുണ്ട്. അപ്പൊ ഈ ഒരു ഇവന്റ്സിലൂടെയും നമ്മൾക്ക് ക്യാപിറ്റൽ ഗോൾഡ് ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ക്യാപിറ്റൽ ഗോൾഡ് ഏൺ ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് പുതിയ XP-യിലോട്ടുള്ള XP ആയിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളും ഇതെല്ലാം കളിക്കാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ക്ലാൻ കാസ്റ്റിനകത്ത് നെക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പുതുതായിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം, റീ ഇൻഫോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് എന്തിനാന്ന് വെച്ചു കഴിഞ്ഞാല്, റെയ്ഡ് മെഡൽസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് സ്വന്തമായിട്ട് നമ്മളുടെ CC ഫില്ല് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇത് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട ട്രൂപ്സ് ഏതാണോ അതാണ് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഓരോ ട്രൂപ്പിനും സെർട്ടൈൻ എമൗണ്ട് ഓഫ് റെയ്ഡ് മെഡൽസ് ആണ് വരുന്നത്. ഇപ്പോ ഈ ഡ്രാഗന് ഇവിടെ 15 റെയ്ഡ് മെഡൽസ് ആണ് വരുന്നത്. ഇപ്പോ ഐസ് ഗോലത്തിനാണെന്നുണ്ടെങ്കിൽ 8 റെയ്ഡ് മെഡൽസ് ആണ് വരുന്നത്. സ്പെൽസിന് 2 space ഉള്ള സ്പെൽസ് ആണെന്നുണ്ടെങ്കിൽ 10 അല്ലാത്തതിന് 5 ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ 15 റെയ്ഡ് മെഡൽസ് ആണ് നമ്മുടെ മെഷീനും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സൂപ്പർ ട്രൂപ്സ് എത്ര വേണമെങ്കിലും നമ്മൾക്ക് ഇതിൽ അൺകൌണ്ടബിൾ ആയിട്ട് നമ്മൾക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു സംഭവത്തിലൂടെ. ഇത് അവൈലബിൾ ആവുന്നതിലൂടെ ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. റെയ്ഡ് മെഡൽസ് നമ്മൾക്ക് കിട്ടുന്നത് നമ്മൾ വീക്കെൻഡ് റൈഡ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ്. ഒരു സക്സസ്ഫുൾ റൈഡ് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് വീക്കെൻഡ് റൈഡിൽ നിന്നും മെഡൽസ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. റൈഡ് മെഡൽസ് കൊണ്ട് മെയിൻലി 2 use ആണ് ഉള്ളത്. ഒന്ന്, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഡൊണേഷന്റെ കാര്യം. 2, നമ്മളുടെ ട്രേഡറിൽ നിന്നും നമ്മൾക്ക് ജെംസ് കൊടുത്ത് പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ റൈഡ് മെഡൽസ് കൊടുത്തിട്ടും നമ്മൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവിടെ ഇത് അവൈലബിൾ അല്ല ആയിട്ടുണ്ട്, പക്ഷെ സ്റ്റോറേജ് ഫുൾ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. റൈഡ് മെഡൽസ് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു.
നമ്മളുടെ പ്രൊഫൈലിനകത്ത് പുതിയൊരു ടാബ് വന്നിട്ടുണ്ട്, ഹോം വില്ലേജ് ബിൽഡർ ബേസ് ആൻഡ് ക്ലാൻ ക്യാപിറ്റൽ. ക്ലാൻ ക്യാപിറ്റൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പുതിയ എക്സ്പി സിസ്റ്റം അവിടെ കാണാം. എനിക്കിപ്പോ ലെവൽ 1 നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്റെ പേരുണ്ട്, പിന്നെ അതുപോലെ നമ്മളുടെ ഒഫീഷ്യൽ ടാഗ് ഉണ്ട്, പിന്നെ നമ്മളുടെ പൊസിഷൻ ഉണ്ട്, നമ്മൾ ഏത് ക്ലാനിലാണോ നിൽക്കുന്നത് ഓപ്ഷൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ക്ലാൻ ഹൌസും കാണിച്ചിട്ടുണ്ട്, പിന്നെ ടോട്ടൽ കോൺട്രിബ്യൂഷൻസ് ഞാൻ ഇപ്പോൾ എത്ര ചെയ്തു എന്നുള്ളതും ഇവിടുന്ന് കാണാൻ പറ്റും. അത് 100 ഇപ്പോൾ കാണുന്നത്. ആൻഡ് ഇവിടെ നിങ്ങൾ ഏറ്റവും താഴത്തോട്ട് പോയി കഴിഞ്ഞുകഴിഞ്ഞാല് പുതുതായിട്ട് ഇവിടെ ചലഞ്ചും കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ പ്രൊഫൈലിൽ നമ്മൾക്ക് ഒരുപാട് ചലഞ്ചസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടാവാറുണ്ട്. ഹോം ബേസിലെയും പിന്നെ അതുപോലെ തന്നെ ബിൽഡർ ബേസിലെയും അച്ചീവ്മെന്റ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇവിടെ ക്ലാൻ ക്യാപിറ്റലിന്റെ പുതിയ അച്ചീവ്മെന്റ്സ് വന്നിട്ടുണ്ട്. അഗ്രസീവ് ക്യാപിറ്റലിസം എന്ന് പറയുന്നതാണ് ഒന്ന്. റെയ്ഡ് അറ്റാക്കിൽ നിന്നും നമ്മൾ ക്യാപിറ്റൽ ഗോൾഡ് ഏൺ ചെയ്യുന്ന ആ ഒരു ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് കുറെ ചെമ്പ്സും കാര്യങ്ങളും കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മോസ്റ്റ് വാല്യുബിൾ ക്ലാൻ മേറ്റ് ആവുക എന്നുള്ളത്. 40,000 ക്യാപിറ്റൽ ഗോൾഡ് ഒരു ക്ലാനിന് വേണ്ടിയിട്ട് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഗൈസ്, ഒരു കാര്യം, എയർഷിപ്പ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ ക്യാപിറ്റൽ വില്ലേജിലോട്ട് അല്ലെങ്കിൽ ക്ലാൻ ക്യാപിറ്റലിലോട്ട് ട്രാവൽ ചെയ്യുന്നത്. നമ്മൾ നമ്മളുടെ ക്ലാൻ ക്യാപിറ്റൽ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ക്യാപിറ്റൽ പീക്ക് ആണ് ഫസ്റ്റ് ആയിട്ട് അൺലോക്ക് ചെയ്ത് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ടൗൺ ഹാൾസിന്റെ ഫോട്ടോസ് നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഇതിൽ നമ്മൾക്ക് സൂം ഇൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് വ്യക്തമായിട്ട് ഏത് ടൗൺ ഹാൾ ആണെന്ന് മനസ്സിലാക്കായിരുന്നു. 5 or 6 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്ലാൻ ക്യാപിറ്റൽ എന്ന് പറയുന്ന അവിടെ നമ്മൾ നിൽക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇപ്പോൾ പ്രോഗ്രസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് കാണാൻ പറ്റും. ക്ലാൻ ക്യാപിറ്റൽ പീക്കിൽ ഇപ്പോൾ 2 റൂയിൻസ് ഇവിടെ അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിലോട്ട് ഇനി കോൺട്രിബ്യൂഷൻസ് ചെയ്യാനാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ലാനിന്റെ ബാഡ്ജ് നമ്മൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഞാൻ ഇപ്പോൾ വാസ്കോ ബാഡ്ജസ് എന്ന് പറയുന്ന ക്ലാനിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ആ ക്ലാനിന്റെ ബാഡ്ജ് നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ക്യാപിറ്റൽ പീക്ക് എന്ന് പറയുന്ന സംഭവം. ഈ ക്യാപിറ്റൽ പീക്കിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ സംഭവങ്ങളും അപ്ഗ്രേഡ് ചെയ്യുന്നത് നമ്മളുടെ ഇഷ്ടപ്രകാരമല്ല. ഇതിലെ ഓരോ അപ്ഗ്രേഡ്സും ഇവർ പറയുന്നതിനനുസരിച്ചിട്ടാണ് അപ്ഗ്രേഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇവിടെ ഒരു റൂയിൻ ഇരിക്കുന്നുണ്ട്. ഈ റൂയിനൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കണ്ടവർക്ക് ഈ ഒരു ഡൗട്ട്സ് കാര്യങ്ങളൊന്നും വരത്തില്ല. കാരണം എനിക്ക് മനസ്സിലായത് എന്തോ അത് പക്കയായിട്ട് ഞാൻ അവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ റൂയിൻ നമുക്ക് റീബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വേറെയുള്ള സംഭവങ്ങൾ അവിടെ അടിയിൽ കാണിക്കുന്നുണ്ട്. യു നീഡ് ടു അപ്ഗ്രേഡ് യുവർ ക്യാപിറ്റൽ ഹാൾ ടു ലെവൽ 3, എന്നാലാണ് ഈ റൂയിൻ ആവത്തുള്ളൂ. അപ്പോൾ ഇനി ക്യാപിറ്റൽ ഹാൾ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ? അതാവണമെന്നുണ്ടെങ്കിൽ അൺലോക്ക് ഓർ അപ്ഗ്രേഡ് 3 more buildings ഓർ ട്രാപ്സ് ഇൻ എനി ഡിസ്ട്രിക്ട് ടു അപ്ഗ്രേഡ് ദ ക്യാപിറ്റൽ ഹാൾ. ക്യാപിറ്റൽ ഹാൾ ലെവൽ 2 ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത പണി ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇവർ കാണിച്ചു തരും എന്താണ് അപ്ഗ്രേഡ് ചെയ്യേണ്ടത്, അത് നമ്മൾ ഫോളോ ചെയ്യുവാണ് ചെയ്യേണ്ടത്. അതിൽ നിന്നും നമ്മൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, എന്റെ ക്ലാൻ ക്യാപിറ്റൽ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെയായിരിക്കും അടുത്ത ആളുടെ ക്ലാൻ ക്യാപിറ്റലും പോകുന്നത്. പിന്നെ കാശുള്ളവനും ഒരുപാട് ജെമ്മുള്ളവനും പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമുള്ളവനും ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവരുടെ കോൺട്രിബ്യൂഷൻ എനിക്ക് വേണമെങ്കിൽ ഇനിയും കൊടുക്കാം. അതായത് 550 എന്ന് ക്ലിക്ക് ചെയ്ത് എന്റെ കോൺട്രിബ്യൂഷൻസ് പോകും. ഇനി എനിക്ക് അടുത്ത ക്യാപിറ്റൽ ഗോൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഓൾറെഡി ഗോൾഡ് പണിക്കിട്ടിട്ടുണ്ടല്ലോ, അതിൽ നിന്നും പെട്ടെന്ന് തന്നെ ജെമ്മ് കൊടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അപ്ഗ്രേഡ് ചെയ്യാം. അത് കാശുള്ളവന്റെ കാര്യം, ഞാൻ പറയുന്നത് ഫ്രീ ടു പ്ലേയുടെ കാര്യമാണ്. അവർക്ക് വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. എല്ലാവരെയും പോലെ തന്നെ ആയിരിക്കും അവരുടെ അപ്ഗ്രേഡും പോകുന്നത്. ബട്ട് ആസ് നമ്മളുടെ ക്ലാനിലെ മെമ്പേഴ്സ് ഇൻക്രീസ് ആവുന്നതിലൂടെ നമ്മൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ആണ് കിട്ടുന്നത്. എല്ലാവരുടെ കോൺട്രിബ്യൂഷൻസ് വന്നാൽ പെട്ടെന്ന് മാക്സ് ആവാം. നമ്മുടെ ക്യാപിറ്റൽ പീക്കിന്റെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ക്ലാഷ് ഓഫ് ക്ലാൻസിൽ ഇന്ന് വരെ ഒരു പുതിയ ബേസ് വന്നിട്ട് ഇത്രയും ഇഷ്ടപ്പെട്ടു എന്ന് പറയാനുള്ള വേറൊന്നുമില്ല. അതായത് നമ്മൾ സീനറി മേടിച്ചിട്ട് നമ്മളുടെ ഹോം ബേസിനെ അട്രാക്ട് ചെയ്യിക്കാറുണ്ട്. അതിലും ഗംഭീരമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വർക്ക്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതിന് തൊട്ട് മുന്നേ ചെയ്ത വീഡിയോയിൽ അതിന്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായിരുന്നാലും പൊളിയാണ് ക്ലാൻ ക്യാപിറ്റൽ. മൈ ക്ലാനിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ റെയ്ഡ് ലോഗ് എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ റെയ്ഡ് ലോഗ് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, വീക്ക്ലി വീക്കെൻഡ്സിൽ നടക്കുന്ന ഈ റെയ്ഡ്സ് ഹിസ്റ്ററിയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ലൈക്ക് നമ്മുടെ വാർ ലോഗ് പോലെ തന്നെ. അപ്പൊ നമ്മൾ എത്ര റൈഡ്സിൽ ഒരു വീക്കിൽ പങ്കെടുത്തു, എത്ര എണ്ണം ജയിച്ചു, എത്ര എണ്ണം തോറ്റു, ആ ഇൻഫർമേഷൻസ് മൊത്തം ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഒരു ക്ലാനില് എത്ര ഒരാൾ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന് അറിയാനുള്ള ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബൈ റെപ്യൂട്ടേഷൻ എന്നുള്ള ആ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര ഏറ്റവും കൂടുതൽ ഡൊണേറ്റ് ചെയ്ത ആൾ ആരാണെന്നുള്ളത് അറിയാൻ പറ്റും. ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ 100 ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബ്ലൈൻഡ് ജോക്കറും നിക്കും 650 വെച്ചിട്ട് ഇവിടെ ഓൾറെഡി ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഇനി ബാക്കി ചെയ്യുന്നില്ല, എനിക്കൊരു വേറെ ക്ലാനിൽ ചെയ്യാൻ പറ്റും.
ഞാനിപ്പോ പിക്സൽ ക്ലാനിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ പിക്സൽ ക്ലാനിൽ ഇപ്പോ ഒരുപാട് പേര് 650, 600, 550 ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോഴും 100 എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ടോട്ടൽ ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻസ് ആണ് കാണിക്കുന്നത്, ഒരു ക്ലാനിൽ ചെയ്തതല്ല. ഓ മൈ ഗാഡ്, ഇത്രത്തോളം മുന്നിലോട്ട് പിക്സൽ ക്ലാൻ പോയി എന്നുള്ളത് എനിക്ക് അറിയത്തിണ്ടായിരുന്നില്ല. അതായത് നമ്മളുടെ ക്യാപിറ്റൽ ഹാൾ അപ്ഗ്രേഡ് ചെയ്യേണ്ട ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. ദിസ് ആൻഡ് 550 ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തു കഴിച്ച് എന്റെ കയ്യിലുള്ള എല്ലാ ഗോൾഡ് ക്യാപിറ്റൽ ഗോൾഡും തീർന്നു. അതാണ് എനിക്കൊരു മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇതിൽ തോന്നിയത്. ക്യാപിറ്റൽ ഗോൾഡ് എത്ര നമ്മൾ സ്പെൻഡ് ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത് ആ ബിൽഡിങ്ങിന് വേണ്ട കോൺട്രിബ്യൂഷൻ കംപ്ലീറ്റ് ആവുന്നതിലൂടെയാണ്. അതായത് നമ്മൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല ഞാനിപ്പോ ഇവിടെ 100 ചെയ്യുന്നുള്ളൂ എന്ന് പറയാൻ പറ്റുന്നില്ല. 550 ഉണ്ടായിരുന്ന 550 അവർ കൊണ്ടുപോയിട്ടുണ്ട് ബേസ് റീ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ ബേസ് ഓൾറെഡി നിങ്ങൾക്ക് കണ്ടറിയുന്നുണ്ടാവും, ഇത് ഇങ്ങനെയല്ല എല്ലാവരെയും ഇരിക്കുന്നത്, ഇത് ആരും റീ അറേഞ്ച് ചെയ്തതാണ്, ഞാനല്ല. പക്ഷെ ബേസ് റീ അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൺലി ലീഡേഴ്സ് ക്യാൻ കോ ലീഡേഴ്സ് ക്യാൻ ഡു ദാറ്റ്. അപ്പൊ നിങ്ങൾ ഒരു ബാറ്റിലിന് പോവുകയാണ് അല്ലെങ്കിൽ റൈഡിന് പോകുന്നതിന് മുന്നേ നിങ്ങളുടെ ക്ലാനിലുള്ള അണ്ടനെ അടകോടനെ ഒക്കെ പിടിച്ചിട്ട് കോ ലീഡർ ആക്കാതിരിക്കുക. അങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ അവനെ നിങ്ങൾ തോപ്പിക്കണം എന്ന് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വാശി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള ഒരു അവസരമാണ് അവൻ അവിടെ കിട്ടാൻ പോകുന്നത്. അപ്കമിംഗ് ഇവന്റ്സിൽ റെയ്ഡ് വീക്കെൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്സ് ഇൻ 3 ഡേ, അതായത് നെക്സ്റ്റ് ഫ്രൈഡേയിലാണ് വീക്കെൻഡിലാണ് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് വീക്കെൻഡിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്ലാൻസ് ഇപ്പോൾ ഓൾറെഡി റെഡി ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീക്കെൻഡ് റൈഡ്സിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു റൈഡ് വീക്കെൻഡിൽ നമ്മൾക്ക് എത്ര അറ്റാക്സ് എടുക്കാൻ പറ്റും, നമ്മൾക്ക് ഒരു പ്ലെയറിന് 5 അറ്റാക്സ് ആണ് ഉണ്ടാവുന്നത് ഒരു റൈഡിനകത്ത്. അപ്പോൾ എത്ര റൈഡ്സ് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ടാവും. അപ്പൊ എത്ര റൈഡ്സ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് റൈഡ്സ് ചെയ്യാൻ പറ്റും എന്നാണ് ആസ് ഓഫ് നൗ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻസ്. അതായത് 2 മണിക്കൂറാണ് ഒരു റൈഡ് നീണ്ടു നിൽക്കുന്നത്. അപ്പൊ ആ 2 മണിക്കൂർ നമ്മുടെ ക്ലാനിലുള്ളവർ ഓരോ ബേസ് വന്ന് അടിച്ചടിച്ചടിച്ച് തീർക്കുക, ക്യാപിറ്റൽ ക്ലാൻ ക്യാപിറ്റൽ പൊളിക്കുക എന്നാൽ നമ്മൾക്ക് ആ ഒരു ക്യാപിറ്റൽ പീക്ക് പൊളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നെക്സ്റ്റ് റൈഡിലോട്ട് പോകാൻ പറ്റും. അങ്ങനെയാണ് പരിപാടി എന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്. ഒരു റൈഡിന് നമ്മൾക്ക് 3 മിനിറ്റ് സമയമാണുള്ളത്. അപ്പൊ നമ്മുടെ അടുത്ത പ്ലെയറിനെ അറ്റാക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരാൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം അടുത്ത പ്ലെയറിനെ അറ്റാക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അടിച്ച പീസിന് വീണ്ടും അടിക്കാൻ പറ്റുന്നുള്ളത് ഇൻഫർമേഷൻസ് ഒക്കെ അറിയാണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയാത്തത്. അപ്പോൾ 3 മിനിറ്റ് സമയമാണുള്ളത്. അപ്പൊ അതിനുള്ളിൽ തീർക്കാൻ നോക്കുക നമ്മുടെ അറ്റാക്സ് ഒക്കെ. ഈ ഫോർജിനകത്ത് എന്റെ ബിൽഡേഴ്സ് പാവം കഷ്ടപ്പെടുവാണ്. 2 ഡേ 15 അവേഴ്സ് അവർ ഇനിയും വെയിറ്റ് ചെയ്ത ഞാൻ വെയിറ്റ് ചെയ്താൽ മാത്രമേ ആ ബിൽഡേഴ്സ് എനിക്ക് ഫ്രീ ആയി കിട്ടുകയുള്ളൂ. അപ്പൊ ഞാൻ ബിൽഡേഴ്സിനെ ബൂസ്റ്റ് ചെയ്യാൻ പോവാണ്, ബിൽഡർ പോർഷൻ യൂസ് ചെയ്തിട്ട് എന്റെ ബിൽഡേഴ്സിനെ ബൂസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ എത്രത്തോളം സമയം നമുക്ക് കുറഞ്ഞു കിട്ടുന്നുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. ആൻഡ് ഞാൻ യൂസ് ചെയ്തു, 10 അവേഴ്സിന് കുറഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരെണ്ണം കൂടെ യൂസ് ചെയ്യുവാണ്, വീണ്ടും യൂസ് ചെയ്തു. ഇനി എത്രത്തോളം നമ്മൾക്ക് അവിടുന്ന് കിട്ടി എന്നുള്ളത് നോക്കാം. നമ്മളുടെ ബിൽഡർ പോർഷൻ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഇവിടുന്ന് ബൂസ്റ്റ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ആ ബിൽഡേഴ്സ് സ്പീഡ് കൂടിയതായിട്ടും പിന്നെ അതുപോലെ തന്നെ ആ ഒരു ബൂസ്റ്റിന്റെ എഫക്റ്റ് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ടൈം കുറഞ്ഞതായിട്ട് ഇവിടെ കാണിക്കുന്നില്ല, ഇപ്പോഴും 2 ഡേ 15 അവേഴ്സ് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ബട്ട് എനി ഹൗ എന്തായാലും ആ ഒരു ബൂസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്നാലും 20 മണിക്കൂർ കുറഞ്ഞു കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് റിസോഴ്സസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു അപ്ഡേറ്റും ഇനിയും വന്നിട്ടില്ല ഹോം വില്ലേജില്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഒരുപാട് റിസോഴ്സസ് പെൻഡിങ് ഉണ്ടാവും. യൂസ് ഇറ്റ് ആൻഡ് ബിൽഡ് യുവർ ക്ലാൻ പെർഫെക്ട്ലി. അപ്പൊ എന്തായാലും ഗൈസ് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടതിനെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം ഗൈസ്. അതുവരേക്കും എല്ലാവരോടും ഗുഡ് ബൈ.